എൻ്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാട്ടും കഥകളും ഒന്നും പറയാനല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. കുറേ നാളായി എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു കളിവീട് വാങ്ങിക്കണമെന്ന്. അപ്പോൾ അത് ആമസോണിൽ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇന്നാണ് കിട്ടിയത്. അപ്പം ടെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സാനിറ്റൈസ് ചെയ്തിട്ട് പെട്ടിയൊക്കെ പൊളിച്ചിട്ട് നമുക്ക് അതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ കാണുന്ന വലിയ പെട്ടിയാണ് ആമസോണിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. ഇത് എനിക്കും കുഞ്ഞിക്കും വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് തുറന്നു നോക്കിയാൽ നല്ലതാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് തുറന്നു നോക്കിയാലോ? അപ്പം നമുക്ക് കവറ് കീറിക്കളയാം. അതുവരെ കീറണം. അപ്പം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കുറച്ച് പൈപ്പുകളും ഒക്കെ ഉണ്ട്. പല നിറത്തിലുള്ള പൈപ്പുകളാണ് ഉള്ളത്. വെള്ള നിറത്തിലുള്ളതുണ്ട്, പച്ച നിറത്തിലുള്ളതുണ്ട്, നീല നിറത്തിലുള്ളതുണ്ട്, റോസ് നീല പൈപ്പുണ്ട്. പിന്നെ ഇത് എല്ലാ പൈപ്പുകളും ഇങ്ങനെ യോജിക്കാൻ വേണ്ടിയിട്ട് കണക്റ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഇതുണ്ട് വെള്ള ഇതിന്. അപ്പോൾ പച്ച പൈപ്പുണ്ട്, പിന്നെ അതിനുള്ള ഷീറ്റുണ്ട്, റോസ് പൈപ്പും ഉണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ ഈ പെട്ടിയിലുള്ള ഈ ചിത്രം നോക്കിയിട്ടാണ് നമ്മൾ ഈ കളിവീട് ഉണ്ടാക്കേണ്ടത്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ടെൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഷീറ്റ് ഇടാം. Mereka mengisikan
അപ്പം നമ്മുടെ കളിവീട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കളിവീട്. എല്ലാവർക്കും ഇഷ്ടമായോ? ഇവിടെ ഒരു വാതിലും ഇവിടെ ഒരു ജനലും ഉണ്ട്. ഇവിടെ ഈ ജനലിൻ്റെ താഴെ ഒക്കെ ഇവിടെയൊക്കെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. എനിക്കിഷ്ടമായി ഈ ടെൻറ്റ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? അല്ല, ഇവിടെ അപ്പോൾ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇത് കൂടി നമ്മൾ ഉള്ളിലൊക്കെ ഇരിക്കുമ്പോൾ ഇത് കൂടി കാറ്റൊക്കെ വരും. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് ഇതുപോലത്തെ ഒന്ന്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ആരെങ്കിലും കളിക്കുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് നെറ്റ്. അപ്പം അച്ഛനും അമ്മയ്ക്കും ഒന്നും പേടില്ലാതെ ഇവർ കളിക്കുന്നുണ്ട് എന്നൊക്കെ ഇത് കൂടി കാണാൻ പറ്റും. അപ്പോൾ ഇതൊന്നും തുറന്ന് ജനൽ കൂടി ഒന്നും നോക്കുകയൊന്നും വേണ്ട, ഇത് കൂടി നോക്കിയാൽ മതി. ഇങ്ങനെ അപ്പം ഞാനും കുഞ്ഞിയും ടെൻറ്റിൻ്റെ അകത്ത് കളിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണാമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.